ഹായ് ഫ്രണ്ട്സ്, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും 75ാം സ്വാതന്ത്ര്യ ദിനാശംസകൾ നേർന്നുകൊണ്ട് തുടങ്ങട്ടെ. ഇപ്പോൾ എൻ്റെ മുന്നിൽ ഒരു കാന്താരി മുളചെടി കാണാം. അതിനൊരു ചെരുവ് കണ്ടില്ലേ, പിസാഗോപുരം മാതിരി ഒരു ചെരുവുണ്ട്. ഞാൻ അതിൻ്റെ സപ്പോർട്ട് കുറ്റി കൊടുത്തിട്ടുണ്ട്, എന്നിട്ടും ആ ചെരുവുണ്ട്. കാരണം ഞാനിത് നട്ടത് കരിയില കൃഷിയുടെ മെത്തേഡിലാണ്. അതായത് ഉണങ്ങിയ കരിയില. അതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു ഒരു കുപ്പി സെൻറ്ററിൽ വെച്ചിട്ട് നമ്മൾ അറക്കപ്പൊടി നിറയ്ക്കുന്ന മാതിരി അതിന് ചുറ്റും കരിയിലയും ചാണകം കൂടി ഇടിച്ച് ഒന്ന് പ്രസ് ചെയ്തിട്ട് അതിൻ്റെ നടുവിലായിട്ടാണ് പോട്ടി മിശ്രിതത്തിൽ നമ്മൾ തൈ നടുക. അപ്പോൾ നല്ല അടിപൊളി വളർച്ചയാണ് കേട്ടോ. ഞാനിപ്പോൾ വെറുതെ ഒന്ന് പരീക്ഷ നോക്കിയത് നിങ്ങളുമായി പങ്കിടുന്നെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ ഒരു ദൂഷ്യവശം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഡ്രോബാക്ക് കണ്ടതെന്ന് വെച്ചാൽ, ഞാൻ ഇത് നട്ടത് ചട്ടിയിലാണ്. പ്ലാസ്റ്റിക് ട്രെയിലോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലോ അല്ല. പ്ലാസ്റ്റിക് ചട്ടി ഉണ്ടാവുമല്ലോ, അതിലും അല്ല, ഗ്രോ ബാഗിലും അല്ല. അപ്പോൾ ന്യൂനത എന്താ വെച്ചാൽ, നമ്മൾ ഇതുപോലെ സപ്പോർട്ട് കുറ്റി കൊടുക്കുമ്പോൾ അത് ഇതിനകത്ത് നിൽക്കുകയില്ല. കാരണം ഇത് കരിയിലയാണല്ലോ. അപ്പോൾ അത് നമ്മൾ വേറൊരു കുറ്റി ഇതുപോലെ ഒരു കുറ്റിയാണ് നാട്ടിയിട്ടുണ്ട്, അതിലേക്ക് ഇങ്ങനെ വലിച്ചിട്ടേണ്ടി വരും. അല്ലെങ്കിൽ ഇത് കാറ്റത്ത് മറിയാനുള്ള സാധ്യത അറിയണം. അപ്പോൾ കരിയില കൃഷിയും കാന്താരിക്ക് വളരെ നല്ലതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഞാനിത് ചെയ്യുന്നതെന്ന് വെച്ചാൽ, മാവിൻ്റെയും പ്ലാവിൻ്റെയും ഇല ഒഴികെ പുളിയിലയും അതൊഴികെയുള്ള എല്ലാ കരിയിലകളും ഇതിൻ്റെ മുകളിൽ ഇടയ്ക്ക് ഇട്ട് കൊടുക്കും. പിന്നെ ചാണകവെള്ളം, പച്ചച്ചാണകം കലക്കി ഒഴിക്കും. ഞാനെല്ലാ ഇതിനും പച്ചച്ചാണകം കലക്കി ഒഴിക്കാറ്. ചാണകപ്പൊടി എന്നൊക്കെ ആൾക്കാർ പറയും, അതൊക്കെ പൈസ കൊടുത്ത് മേടിക്കാൻ പറ്റില്ല. പിന്നെ ഇപ്പോൾ ഈ മഴക്കാലത്ത് ചാണകപ്പൊടി കിട്ടാനും പ്രയാസമാണ്. അടുത്ത വീട്ടിലേക്കുണ്ട് ചാണകം, എന്നാലും നമുക്ക് ഉണക്കിയെടുക്കാനൊക്കെ പാടാണല്ലോ. അപ്പോൾ ഞാൻ പച്ചച്ചാണകം തന്നെ ഒഴിച്ചെടുക്കുക. അതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. പണി എളുപ്പമാണ്, നമ്മൾ ആവശ്യമില്ലാതെ അധ്വാനിക്കേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത് പൊക്കാനൊക്കെ വളരെ ഈസിയാണ്. ഉണ്ടല്ലേ, ഒരു കൈ കൊണ്ട് വേണമെങ്കിൽ പൊക്കിയെടുക്കാം. വെയിറ്റില്ല, എന്നുവെച്ചാൽ കരിയിലാണല്ലോ ഉണ്ടോ. അപ്പം ഈ പറഞ്ഞ ആ ചട്ടിയുടെ വെയിറ്റാണ്. പ്ലാസ്റ്റിക് ചട്ടിയാണെങ്കിൽ വെറുതെ ഇങ്ങനെ പൊക്കാം. ഇതും കരിയില കൃഷിയാണ്. അപ്പോൾ 2-3 ചട്ടികളിൽ, 4-5 ചട്ടികളിൽ ഞാൻ കരിയില കൃഷി നടത്തിയിട്ടുണ്ട്. അതും വളരെ ഫലപ്രദമാണ് മുളകിന് എന്ന് പറയാൻ കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൂടാതെ ഒരു ചെറിയ വളപ്രയോഗവും കീടനാശിനിയെയും കുറിച്ച് ഞാൻ ഇപ്പോൾ തന്നെ പറയാം. പ്രിയ സുഹൃത്തുക്കളെ, ഇപ്പോൾ ഇവിടെ 2 പാത്രങ്ങൾ കാണുന്നുണ്ട്. 2 അല്ല, കുറേ പാത്രങ്ങളുണ്ട്. എന്നാലും ഇതൊരു സെറ്റ് പാത്രമാണ്, അതൊരു സെറ്റ് പാത്രമാണ്. ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന വളം. അതായത് വളം എന്ന് പറഞ്ഞാൽ ഞാൻ തുറന്ന് കാണിക്കാം. ചാണകവും ഗോമൂത്രവും കൂടി ഉള്ള ഒരു സംഭവമാണിത്. അതിനകത്തേക്ക് സംഭവമല്ല, ചാണകവും ഗോമൂത്രവും കൂടി കലക്കിയതാണ്. അതിനകത്തേക്ക് ഇത് എന്ന് പറഞ്ഞാൽ കപ്പലണ്ടി പിണ്ണാക്ക് പൊടിച്ചതാണ്. കണ്ടില്ലേ, ഇതാണ് ചേർക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ വളമായി ഇത് കൈ കൊണ്ടാണ് ഇളക്കുക. ഉണ്ടോ, കോലിട്ട് ഇളക്കാം കേട്ടോ. ഞാൻ കൈ കൊണ്ട് ഇളക്കാറ്. ഇളക്കുമ്പോൾ വേണമെങ്കിൽ പറയുകയും ചെയ്യാം കേട്ടോ, ഗോ കൊറോണ, ഗോ കൊറോണ, ഗോ കൊറോണ എന്ന്. അപ്പോൾ നല്ല കുഴമ്പ് രൂപത്തിലായിട്ടുണ്ട്. ഇത് അടച്ച് വയ്ക്കുക. അപ്പോൾ ഇന്ന് രാവിലെ ഇപ്പോൾ കലക്കിയല്ലേ ഉള്ളൂ. അപ്പോൾ ഇത് പൊളിപ്പിച്ച് നാറ്റിക്കാനൊന്നും ഞാൻ തയ്യാറല്ല. അല്ലാതെ വൈകുന്നേരം ആകുമ്പോൾ ഇതിൽ വെള്ളം നിറച്ചിട്ട് ആ തെളി വൈകുന്നേരം തന്നെ ഒഴിക്കുക. അപ്പോൾ എല്ലാവരും പറയുന്നത് പുളിപ്പിക്കാൻ ഭയങ്കര സ്മെല്ലായിരിക്കും. അയലക്കാരൊക്കെ നമ്മളെ വഴക്ക് പറയാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അവർക്കൊരു ഇറിറ്റേഷൻ തോന്നാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്നുമില്ലാതെ നമുക്ക് ഇത് ഒഴിച്ച് കഴിഞ്ഞാലും മുളക് നന്നായിട്ടുണ്ടാകും എന്നാണ് എൻ്റെ അനുഭവം. അപ്പോൾ രണ്ടാമത്തെ സംഭവമാണ്, നമുക്ക് മുളകിന് വരുന്ന കുരടിപ്പ് അല്ലെങ്കിൽ വെള്ളീച്ച ശല്യം, ഇതിനേക്കുള്ള മരുന്നാണത്. അപ്പോൾ എല്ലാവരും പറയും വേപ്പെണ്ണ എമൽഷൻ, വെളുത്തുള്ളി എമൽഷൻ,
ചോറ് എന്താ പറയുക ഒരു പാത്രത്തിൽ അടിച്ച് 10 ദിവസം വയ്ക്കുക, ഇതൊന്നും ആവശ്യമില്ല. അപ്പോൾ ഞാനിവിടെ വെളുത്തുള്ളി ചതച്ചിട്ടുണ്ട്, ഇതാ അതുപോലെ വേപ്പിൻ പിണ്ണാക്കുണ്ട്. എന്തുകൊണ്ട് വേപ്പെണ്ണ ഉപയോഗിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ, വേപ്പെണ്ണ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ആ പമ്പൊക്കെ ക്ലീൻ ചെയ്യാൻ മേലെ പണിയാണ്. അതുമാത്രമല്ല നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ ഇത് പഴുക്കും അല്ലേ, കുപ്പി താഴെ വീഴാനുള്ള സാധ്യതയുണ്ട്, സ്പ്രേയർ കയ്യിൽ നിന്ന് നിലത്ത് വീഴാനുള്ള സാധ്യതയുണ്ട്. പിന്നെ 2 ദിവസം ഈ കയ്യിൽ നിന്ന് മണം പോവുകയില്ല. അപ്പോൾ ഇതിനകത്താണ് രഹസ്യം ഇരിക്കുന്നത്. ഇതാ നിങ്ങൾ പൊക്കുമ്പോൾ ചെറിയ സ്മെല്ലൊക്കെ വരും കേട്ടോ, കണ്ടില്ലേ? ഇത് കഞ്ഞിവെള്ളം, എല്ലാ ദിവസവും കഞ്ഞിവെള്ളം ഒഴിച്ച് വയ്ക്കുന്നതാണ്. അതിനകത്തേക്ക് ഇതങ്ങോട്ട് ഇടുക, ഇത് രണ്ടും ഇടുക. അപ്പോൾ ആൾറെഡി അതിനകത്തുണ്ട്. ഇട്ടിട്ട് നല്ലോണം ഇളക്കുക. ഇളക്കി വീണ്ടും, ഇപ്പോൾ നല്ലോണം പുളിച്ച കഞ്ഞിവെള്ളമാണ്, അപ്പോൾ വേണമെങ്കിൽ ഇപ്പോൾ അടിക്കാൻ പാകമാണ്. ഇത് വെളിച്ച ശല്യമുണ്ടെങ്കിൽ ആഴ്ചയിൽ 2 ദിവസമെങ്കിലും അടിച്ചിരിക്കണം. അതല്ലെങ്കിൽ 2 ആഴ്ച കൂടുമ്പോൾ അടിച്ചാൽ മതി. പിന്നെ ഇതാ എല്ലാ ദിവസവും കഞ്ഞിവെള്ളം അങ്ങോട്ട് കൊണ്ട് ഒഴിക്കുക, അപ്പോൾ നിറഞ്ഞിരിക്കും. അതിന് ശേഷം പാത്രമൊട്ട് അടച്ചു വയ്ക്കണം, അല്ലെങ്കിൽ ഭയങ്കര കൊതുക് ശല്യം. ഇതാണ് ഞാൻ ചെയ്യുന്ന 2 കാര്യങ്ങൾ. ഇനി കൂടുതൽ വളങ്ങളെക്കുറിച്ചും കൂടുതൽ പരിപാലന രീതിയെക്കുറിച്ചും അടുത്ത ഒരു വീഡിയോയിലാവാം. ഓക്കെ, താങ്ക് യു ഫ്രണ്ട്സ്.